ഇഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ഔഷധ ചെടിയുടെ ഔഷധ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈ സസ്യത്തിന് എരിക്കിഴങ്ങ് എന്നൊരു പേര് കൂടെയുണ്ട്. ഇഞ്ചി എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഔഷധ ചെടിയാണ്. പക്ഷേ അത് ഔഷധമായിട്ടല്ല പല്ല് ഉപയോഗിക്കുന്നത്, കറികളിൽ മത്സ്യമാംസാദികളിലും മറ്റ് സസ്യാഹാരങ്ങളിലുമൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി ഉപയോഗിക്കുന്നത്. ഇഞ്ചി ഒരു സുഗന്ധ ഔഷധ വിളയാണ്. മലയാളത്തിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, ചുക്കില്ലാത്ത കഷായമില്ലെന്ന്. അപ്പോൾ ഇഞ്ചിയുടെ വിവിധങ്ങളായുള്ള ഔഷധ ഗുണങ്ങൾ നമ്മൾ അറിയാതെ പോകരുത്. കാരം കളഞ്ഞ ഇഞ്ചിയുടെ നീര് തേൻ ചേർത്ത് സേവിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് ശമനം ലഭിക്കും. ഇഞ്ചി, മലര്, കൂവളത്തിൻ്റെ വേര് ഇവ ഒരേ അളവിൽ കഷായമാക്കി സേവിക്കുകയാണെങ്കിൽ ഇക്കിളിനും ഛർദിക്കും ശമനം ലഭിക്കും. ഇഞ്ചി നീര് നാഭിക്ക് ചുറ്റും ലേപനം ചെയ്യുകയാണെങ്കിൽ അതിസാരത്തിന് ശമനം ലഭിക്കും. ഇഞ്ചി നീരിൽ കൽക്കണ്ട പൊടി ചേർത്ത് ദിവസം 2 നേരം വീതം പതിവായി സേവിക്കുകയാണെങ്കിൽ എല്ലാത്തരം പ്രമേഹത്തിനും ശമനം ലഭിക്കും. നന്നായി അരച്ചെടുത്ത ഇഞ്ചി 5 ഗ്രാം വീതം ശുദ്ധമായ എള്ളെണ്ണയിൽ ചാലിച്ച് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ഹൃദ്രോഗത്തെ ഭയപ്പെടാതെ നമുക്ക് ധൈര്യമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇഞ്ചി നീരും ചെറുതേനും ഒരേ അളവിൽ ചേർത്ത് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ രക്തസമ്മർദ്ദത്തിന് ശമനം ലഭിക്കും. ഇഞ്ചി, തഴുതാമ, മുരിങ്ങയില, വെളുത്തുള്ളി ഇവയുടെ നീരുകൾ ചെറുതേൻ ചേർത്ത് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ രക്തസമ്മർദ്ദത്തിന് ശമനം ലഭിക്കും. ചുക്ക്, വെളുത്തുള്ളി, ഏലക്കായ് ഇവ സമം കഷായമാക്കി 1 ഔൺസ് വീതം ദിവസം 2 നേരം സേവിച്ചാൽ കൃമിദോഷം, ഓക്കാനം, വയറുവേദന, ദഹനക്കുറവ് എന്നിവ മാറും. ഇഞ്ചിയുടെ തെളിനീര് ഊറ്റിയെടുത്ത് ഉപ്പുനീര് ചേർത്ത് സേവിക്കുകയാണെങ്കിൽ ഛർദിക്ക് ശമനം ലഭിക്കും. ചുക്കിൻ്റെ കഷായം ചെറു ചൂടിൽ സേവിക്കുകയാണെങ്കിൽ വയറുവേദനയ്ക്കും വയറുകടിക്കും ശമനം ലഭിക്കും. ചുക്കും തേങ്ങാപ്പൂളും നന്നായി അരച്ച് 1/2 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി അതിൽ 1 കോഴിമുട്ടയടിച്ച് രാത്രി സേവിച്ചാൽ വലിവിന് ശമനം ലഭിക്കും. 20 ഗ്രാം ചുക്ക് ചതച്ചിട്ട് 250 മില്ലി പാലും 250 മില്ലി വെള്ളവും ചേർത്ത് കാച്ചി 250 മില്ലി ആക്കി അതിൽ പഞ്ചസാര ചേർത്ത് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ വാതരോഗങ്ങൾക്ക് ശമനം ലഭിക്കും. ചുക്ക്, കുറുന്തോട്ടി വേര്, കൂവള വേര് ഇവ പാൽ കഷായമാക്കി സേവിക്കുകയാണെങ്കിൽ ഗർഭിണികളുടെ വയറുവേദനയ്ക്ക് ശമനം ലഭിക്കും. ചുക്ക് പൊടിച്ച് കിഴിയാക്കി ചൂടാക്കി തടവുകയാണെങ്കിൽ ഇന്ദ്രലുപ്തത്തിന് ശമനം ലഭിക്കും. ചുക്ക്, ജീരകം, ചുവന്നുള്ളി ഇവ ഒരേ അളവിൽ അരച്ച് കൽക്കണ്ടം ചേർത്ത് പതിവായി സേവിക്കുകയാണെങ്കിൽ ശ്വാസം മുട്ടലിന് ശമനം ലഭിക്കും. ചുക്ക് കൽക്കനരച്ച് നെയ് കാച്ചി പതിവായി സേവിക്കുകയാണെങ്കിൽ വിളർച്ച, തുമ്മൽ, വായുക്ഷോഭം എന്നിവയ്ക്ക് ശമനം ലഭിക്കും. ചുക്ക് ചുട്ടുപൊടിച്ച് തേനിൽ ചാലിച്ച് പലവട്ടം നാക്കിൽ തേച്ചാൽ വയറിളക്കത്തിന് ശമനം ലഭിക്കും. ചുക്കും വെളുത്താവണക്കിൻ വേരും കഷായമാക്കിയതിൽ തേൻ ചേർത്ത് സേവിക്കുകയാണെങ്കിൽ സന്ധിവാദം, നീര് എന്നിവയ്ക്ക് ശമനം ലഭിക്കും. ചുക്ക് കഷായത്തിൽ ശുദ്ധി ചെയ്ത ആവണക്കെണ്ണ ചേർത്ത് സേവിക്കുകയാണെങ്കിൽ നടുവേദനയ്ക്ക് ശമനം ലഭിക്കും. ചുക്ക്, കുരുമുളക്, തിപ്പല്ലി ഇവ 30 ഗ്രാം വീതം, ജീരകം 15 ഗ്രാം, മല്ലി 30 ഗ്രാം ഇവ നന്നായി ഉണക്കിപ്പൊടിച്ച് അരിച്ചെടുത്ത് 5 ഗ്രാം വീതം ദിവസം 2 നേരം വീതം സേവിച്ച് അതിൻ്റെ കൂടെ 1 ഗ്ലാസ് ചൂടുപാൽ സേവിക്കുകയും ചെയ്താൽ സന്ധിവാദത്തിന് ശമനം ലഭിക്കും. ചുക്കും കടുക്കാത്തോടും പൊടിച്ച് ശർക്കര ചേർത്ത് സേവിക്കുകയാണെങ്കിൽ മുലനീരിന് ശമനം ലഭിക്കും. ഇഞ്ചി നീരിൽ ശുദ്ധീകൃത കൊടിവേലിക്കിഴങ്ങും തിപ്പല്ലിയും ഇന്ദുപ്പും കൽക്കനരച്ച് നെയ് കാച്ചി സേവിക്കുകയാണെങ്കിൽ പാണ്ഡുരോഗത്തിന് ശമനം ലഭിക്കും. ഇഞ്ചി അരച്ച് സമം വെണ്ണ ചേർത്ത് പതിവായി സേവിക്കുകയാണെങ്കിൽ ചുമയ്ക്ക് ശമനം ലഭിക്കും. ഇഞ്ചി നീരിൽ പഴയ ശർക്കര ചേർത്ത് സേവിച്ചാൽ എല്ലാത്തരം നീരിനും ശമനം ലഭിക്കും. ഇതിൻ്റെ കൂടെ പതിവായിട്ട് ആട്ടിൻപാൽ കുടിക്കുകയും വേണം. പാലും
സമം ഇഞ്ചി നീരും ചേർത്ത് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ശരീരത്തിലെ നീരിന് ശമനം ലഭിക്കും. ഇഞ്ചി നീരും ചെറുനാരങ്ങ നീരും ഒരേ അളവിലെടുത്ത് പഞ്ചസാര ചേർത്ത് സേവിക്കുകയാണെങ്കിൽ ഗർഭിണികളുടെ ഛർദിക്ക് ശമനം ലഭിക്കും. ഇഞ്ചി നീരിൽ കുരുമുളക് പൊടിയും ജീരകവും ഒരേ അളവിൽ പൊടിച്ചു ചേർത്ത് സേവിച്ചാൽ പുളിച്ചു തികട്ടലും അരുചിയും മാറും. ഇത് ദിവസം 3 നേരം വെച്ച് കഴിക്കണം. ഇഞ്ചി നീരും ശുദ്ധമായ എള്ളെണ്ണയും ഒരേ അളവിലെടുത്ത് കാച്ചി മെഴുകുപാകത്തിൽ അരിച്ച് 2 ദിവസം തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ തുമ്മലിന് ശമനം ലഭിക്കും. ഇഞ്ചി നീരിൽ പാലും നെയ്യും ചേർത്ത് ഇഞ്ചി കൽക്കനരച്ച് നെയ് കാച്ചി സേവിച്ചാൽ കാലിലുണ്ടാകുന്ന നീര്, തുമ്മൽ, ശോധനയില്ലായ്മ ഇവയ്ക്ക് ശമനം ലഭിക്കും. ഇഞ്ചി നീര്, ചെറുനാരങ്ങ നീര്, തേൻ, ആടലോടകത്തിൻ്റെ നീര്, കൽക്കണ്ടം ഇവ ഒരേ അളവിൽ ചേർത്ത് സേവിക്കുകയാണെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമയ്ക്കും കഫക്കെട്ടലിനും ശമനം ലഭിക്കും. ഇഞ്ചി ഔഷധത്തിനായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ കഴിവതും നമ്മുടെ വീട്ടുവളപ്പിൽ നട്ടുവളർത്തുന്ന ഇഞ്ചി ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഉത്തമം. പുറത്തുനിന്ന് വരുന്ന ഇഞ്ചിയിൽ കീടനാശിനിയും മറ്റ് രാസവളങ്ങളുടെ ഉപയോഗം കൂടുതലാകാൻ സാധ്യതയുള്ളതിനാൽ നമ്മുടെ വീട്ടുവളപ്പിലുള്ള ഇഞ്ചി തന്നെ ഔഷധ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക.